യേശുവേ നന്ദി. ആദ്യമായിട്ട് ദൈവം എൻ്റെ കുടുംബത്തിന് ചെയ്ത എല്ലാ ഉപകാരങ്ങളെയും ഓർക്ക് നന്ദി പറയുന്നു. അത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുന്നു, അത്രമാത്രം ദൈവത്തിനെ സഹായിച്ചു. എനിക്ക് രണ്ടാമക്കളുണ്ട്, രണ്ടുപേരും പോയിട്ടുണ്ട്. ഇളയ മോൻ പോയിട്ട് 5 മാസമായി. ഇതുവരെയായിട്ട് മോൻ ജോലിയില്ലായിരുന്നു. ഒത്തിരി സഹായങ്ങളൊക്കെ ചെയ്യാൻ ആളുണ്ടായിട്ടും ആൾക്കാരുടെ സഹായം കൊണ്ടും ഒന്നും മോന് ജോലി ശരിയായില്ല. അതിന് ഒത്തിരിയിടത്ത് ഇൻ്റർവ്യൂവിന് പോയി, അതുകൊണ്ടും ശരിയായില്ല. ഞാനിവിടെ വന്ന് അച്ഛനോട് പറയുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോന് ഒരാഴ്ചയായി ഒരു നല്ല ജോലി, അവൻ പഠിച്ചതിൽ തന്നെ നല്ലൊരു ജോലി ശരിയായി. ഞായറാഴ്ച തൊട്ട് ജോലിക്ക് പോകാൻ തുടങ്ങി. ഞാനതുകൊണ്ട് അച്ഛനോട് വിളിച്ചു പറഞ്ഞു. ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഞാൻ എല്ലാ വിധത്തിലും ഞങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. ഓരോരോ വീഴ്ചകളിലും താഴ്ചകളിലും ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം പറയാതെ വയ്യ. എൻ്റെ വീഴ്ചകളിലെല്ലാം ഞാൻ വെള്ളത്തിൽ കൂടെ തീ കൂടെ കടന്നു പോയ ഒരു വ്യക്തിയാണ്. ആ വീഴ്ചയിലെല്ലാം എൻ്റെ ദൈവം തമ്പുരാൻ എന്നെ കാത്തു. അതിന് 1000 സ്തോത്രം പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. വലിയൊരു വിശ്വാസിയാണ്. വലിയ ഭവനുമായിട്ട് നിരന്തരം സമ്പർക്കത്തിൽ തൻ്റെ മക്കളെയും അതുപോലെ ആ വിശ്വാസത്തിൽ കൊണ്ടുവരുവാൻ, ജീവിത പങ്കാളിയും അതുപോലെ വലിയ ഭക്തിയിൽ, ദിവികാന ഭക്തിയിൽ കൊണ്ടുവരുവാനായിട്ട് ശ്രമിച്ച ഒരു വലിയ പ്രേക്ഷിതയെന്ന് ഞാൻ പറയും. ഏതൊക്കെ അവസരങ്ങളിൽ ദൈവാനുഗ്രഹം പ്രാപിക്കുമോ ഉടനെ തന്നെ ഏതെങ്കിലും വിധത്തിൽ ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ട് ഇവിടെ വന്നോ വെച്ചാൽ ഞാൻ അനുഗ്രഹീതയാണ് എന്ന് പറയുവാനായിട്ട് ഒത്തിരി സന്തോഷം ഉള്ള ഒരു സഹോദരി. കഷ്ടപ്പാടുകളുണ്ടായപ്പോൾ തൻ്റെ മകന് കാര്യം പറഞ്ഞത് നമ്മൾ കേട്ടുവല്ലോ. സ്വന്തക്കാരും മിത്രങ്ങളുമൊക്കെ ഉണ്ട്, അവരൊക്കെ ശ്രമിച്ചിട്ടും ജോലി കിട്ടിയില്ല. എന്നാൽ ഇവിടെ വന്ന് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്നും ദൈവത്തിന് മഹത്വം കൊടുക്കാനായിട്ട് ഈ അമ്മ തീരുമാനിച്ചപ്പോൾ ആ മകനും മക്കളും തീരുമാനിച്ച് അതനുസരിച്ച് അമ്മയുടെ ഡയറക്ഷൻ അനുസരിച്ച് ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തെ കാത്തു കഴിഞ്ഞപ്പോൾ ജോലി ലഭിച്ചു. നമുക്ക് ഈ അമ്മയോടൊപ്പം മക്കളോടൊപ്പം നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കരമുയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.